നമസ്കാരം. ഗോവയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രണ്ട് രാഷ്ട്രീയ നീക്കങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഒന്ന്, തൃണമൂൽ കോൺഗ്രസ് അവിടെ ലൂസിയാനോ എന്ന് പറയുന്ന അവിടുത്തെ മുൻ ഗോവയുടെ മുഖ്യമന്ത്രിയെ ചാക്കിട്ട് പിടിക്കാൻ ഒരു ശ്രമം നടത്തി. അവിടുത്തെ മന്ത്രിമാരെ പലരെയും ഊരിയെടുത്ത് തൃണമൂലിന്റെ ഭാഗമാക്കി മാറ്റാൻ ഒരു ശ്രമം നടത്തി. പക്ഷേ അതൊക്കെ തൃണമൂൽ കോൺഗ്രസിന് തിരിച്ചടിയായി വന്നു. തൃണമൂൽ കോൺഗ്രസ് ഒരു തീവ്ര വർഗീയ നിലപാടുള്ള ഒരു പാർട്ടിയാണെന്നും ആ വർഗീയ നിലപാടുമായി മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടിയെ ഒരു രീതിയിലും ഉൾക്കൊള്ളാനും കഴിയില്ല എന്നും പലരും പല പ്രാവശ്യവും പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് വിട്ട് തൃണമൂലിലേക്ക് പോകുന്ന ആളുകൾ ദിവസങ്ങൾ കൊണ്ട് തന്നെ തൃണമൂൽ കോൺഗ്രസ് ഉപേക്ഷിച്ച് മറ്റേതെങ്കിലും പാർട്ടിയിലേക്കോ അല്ലെങ്കിൽ സ്വന്തം പാർട്ടിയായ കോൺഗ്രസിലേക്കോ പോകുന്ന ഒരു ഒരു അനിഷേധ്യമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഗോവയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഹുവ മൊയ്ത്ര എന്ന് പറയുന്ന കൃഷ്ണനഗർ എം പിയും തൃണമൂൽ കോൺഗ്രസിലെ ഗർജിക്കുന്ന ഒരു പെൺപുലി എന്ന് സ്വാഭാവികമായി പാർലമെന്റേറിയന്മാർ പറയുന്ന ഒരു വ്യക്തിയുണ്ട്. അവരുടെ നേതൃത്വത്തിൽ ഗോവയിൽ കോൺഗ്രസിന് ബദലാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ തൃണമൂൽ ഒരു ശ്രമം നടത്തി, അത് ചീറ്റിപ്പോയി. ഒടുവിൽ ശിവസേനയുടെ നേതാവായിട്ടുള്ള സഞ്ജയ് റാവത്തും അതോടൊപ്പം എൻ സി പിയുടെ നേതാവായിട്ടുള്ള ശരത് പവാർ നിർണായകമായ നീക്കങ്ങളിലേക്ക് നീങ്ങുകയാണ്. അതായത് കോൺഗ്രസുമായി സഖ്യത്തിലേർപ്പെടാനും ഗോവയിൽ സഖ്യസാധ്യത രൂപീകരിച്ചുകൊണ്ട് അവർ ഒരു മുന്നണി പോരാട്ടത്തിലേക്ക് നയിക്കാനും വേണ്ടിയുള്ള ശ്രമം നടത്തുകയാണ്. അപ്പോഴാണ് ഗോവയിൽ തൃണമൂലിൻ്റെ ഒരു രാഷ്ട്രീയ നീക്കം വന്നിരിക്കുന്നത്. ഗോവയിൽ കോൺഗ്രസുമായി സഖ്യത്തിലേർപ്പെടാൻ ഞങ്ങൾക്ക് തയ്യാറാണ് എന്നാണ് തൃണമൂൽ പറയുന്നത്. അവരുടെ ഔദാര്യം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് പുല്ലുപോലെ വലിച്ച് എറിഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ്. അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഔദാര്യവും അതുപോലെ തന്നെ ആവശ്യങ്ങളും എല്ലാം പറ്റിയതിന് ശേഷം കറിവേപ്പര പോലെ കളയുന്ന മമതാ ബാനർജിയുടെ രാഷ്ട്രീയ ഗിമിക്കുകളൊന്നും ഇവിടെ വർക്കൗട്ട് ആകില്ല. ഞങ്ങൾക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് പഴയത്ര ശക്തിയില്ല എന്ന് പറയുന്ന തൃണമൂൽ കോൺഗ്രസ് മനസ്സിലാക്കേണ്ടത് ഞങ്ങളുടെ കാരുണ്യം കൊണ്ട് മമതാ ബാനർജിക്ക് കിട്ടിയ പല നേട്ടങ്ങളും ഉണ്ട്, അത് മറന്നു പോകരുത്, വന്ന വഴി മറക്കരുത് എന്ന് കൃത്യമായി തൃണമൂൽ കോൺഗ്രസിനോട് പറയുന്ന ഒരൊറ്റ രാഷ്ട്രീയ സാഹചര്യമാണ് ഗോവയിലുള്ളത്. എൻ സി പിയുടെ മന്ത്രിയായിട്ടുള്ള നവാബ് മാലിക്ക് ഒരു കാര്യം കൃത്യമായി പറഞ്ഞു. നവാബ് മാലിക്കും സഞ്ജയ് റാവത്തും കൂടെ ചർച്ച ചെയ്തതിന് ശേഷമായിരിക്കും ഗോവയിൽ സീറ്റ് വിഭജനം നടത്തുക. എൻ സി പി, കോൺഗ്രസ്, ശിവസേന എന്നീ സഖ്യം എങ്ങനെയാണോ അഖാദി സഖ്യം രൂപീകരിച്ച മഹാരാഷ്ട്രയിൽ വളരെ സുഗമമായി ഭരണം നടത്തുന്നത്, അതിന് സമാനമായി ഗോവയിലും ഒരു ഭരണ മുന്നണി രൂപീകരിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ യജ്ഞത്തിൻ്റെ ഭാഗത്താണ്. അതുകൊണ്ട് തന്നെ തൃണമൂലിൻ്റെ ഇത്തരത്തിലുള്ള പൊറോട്ട് നാടകങ്ങളൊന്നും വില പോകില്ല. മഹുവയുടെ ഈ ഐഡിയയുമായിട്ട്, മമതയുടെ വക്കാലത്തുമായി ഈ ഗോവയിൽ കയറിയിട്ടുണ്ടെങ്കിൽ, കാലുകുത്തിയിട്ടുണ്ടെങ്കിൽ അത് നിരാശയോടെ മടങ്ങാൻ വേണ്ടി മാത്രമാണെന്ന് ഗോവക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.